വെൽക്കം ഓൾ ഓഫ് യു ടു ട്രൂ റിയൽ എസ്റ്റേറ്റ് അഡ്വൈസറി. കൊച്ചിൻ സിറ്റിയുടെ ഏറ്റവും ഹൃദയഭാഗമായ കടവന്തറ ജവഹർ നഗറിൽ വൺ ഓഫ് ദ മോസ്റ്റ് ട്രസ്റ്റ്വർതി പ്രോമിനന്റ് ബിൽഡറായ സ്കൈലൈൻ ബിൽഡേഴ്സിന്റെ ഓപ്പസ് പ്രോജക്റ്റിൽ ആൻഡ് ദാറ്റ് ടു 100% ഫുള്ളി എ കണ്ടീഷൻഡ് ആയിട്ടുള്ള സൂപ്പർ ലക്ഷറി പ്രോജക്റ്റിൽ 1868 square feet in 3 BHK is available just for 133 crores. That is just 1,33,00,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കടവന്ത്ര മോസ്റ്റ് മോഡേൺ അമ്യൂണിറ്റീസോട് കൂടി ടോട്ടലി എയർ കണ്ടീഷൻഡ് ആയിട്ട് സിറ്റി സെൻട്രലിൽ ഹാർട്ട് ഓഫ് ദ സിറ്റി ഏരിയയിൽ നിങ്ങൾക്ക് വാങ്ങുവാൻ താല്പര്യമുണ്ട് എങ്കിൽ തന്നിരിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് ഉടനടി കോൺടാക്ട് ചെയ്യുക. Don't lose it. It's a great purchase. Subscribe to get more informative videos on real estate. Take care. Bye bye. See ya. 1.5 crores പോലും കിട്ടാത്ത ഏരിയയാണ്. Don't lose it.